സ്ഥാനാർത്ഥിയാവുന്ന തലേദിവസം വരെ കോൺഗ്രസിൽ ആയിരുന്നു സി പി എമ്മിനെ കുറ്റം പറഞ്ഞയാള്. സി പി എമ്മിൽ വന്ന് പെട്ടെന്ന് സുപ്രഭാതത്തിൽ സി പി എം ആയിട്ട് ചേർന്ന് മത്സരിക്കുമ്പോൾ അത് പാർട്ടിക്കാരിൽ ഒരു വിമർശനം ഉണ്ടാകാൻ സാധ്യതയില്ലേ? സി പി എം കാരത് അക്സെപ്റ്റ് ചെയ്യുമോ? അത് അറിഞ്ഞോളാം, നമുക്ക് അറിഞ്ഞോളാം. എൻ്റെ അഭിപ്രായത്തിൽ ശരിയാണ്. തൂക്കം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിലവിൽ മുൻതൂക്കം പറയാനായിട്ടില്ല, എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് തോന്നുന്നത്. വിദ്യാഭ്യാസം യോഗ്യതയായി നോക്കുകയാണെങ്കിൽ സരിൻ വരും, ബാക്കി നമ്മുടെ ഇത്രയും കാലം ജയിച്ചിരിക്കുന്നത് ഷാഫിയാണ്. അപ്പോൾ ആ ഒരു മുൻതൂക്കം നോക്കുകയാണെങ്കിൽ ഇങ്ങേര് വരാനാ ചാൻസ്. നമ്മുടെ കൃഷ്ണകുമാർ ചാൻസ് ഇല്ലാന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രീധരൻ, പുള്ളി ഈ ശ്രീധരൻ പുള്ളിക്കാരനും 3000 വോട്ടിനൊക്കെയാണല്ലോ മറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവർക്കും ചാൻസ് ഉണ്ട്. മുൻതൂക്കം കാണുന്നത് സരിനാണ് ഞാൻ കാണുന്നത്. അവിടെ ജയിക്കാനാണ് സാധ്യത കൂടുതൽ. വളരെ നല്ലൊരു വ്യക്തിയാണ്, അതുകൊണ്ട് ആൾക്ക് ജയിക്കേണ്ട ഇതുണ്ട്. നാട്ടുകാരുടെ അടുത്തെല്ലാം ഒരു നല്ലൊരു അഭിപ്രായം ആളുടെ കൂടുതൽ ആൾക്കാണ് ജയിക്കാനുള്ള മുൻതൂക്കം ആൾക്ക് തന്നെയാണ്, കൂടുതൽ സരി തന്നെയാണ്. 3 ഇപ്പോൾ ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ഒപ്പത്തിനൊപ്പമാണെന്ന് പറയാം. ആര് ജയിക്കുന്നു പ്രവചിക്കാൻ പറ്റാത്തൊരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം എല്ലാറ്റിലും ഉണ്ട് പോരായ്മകളും ഉണ്ട് ഗുണങ്ങളും ഉണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ട്, എല്ലാ പാർട്ടിയിലും എല്ലാം ഉണ്ട്, സാറിന് അറിയാമല്ലോ. അപ്പോൾ ഇത് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ സരിന്ന് പറഞ്ഞ ഒരു നല്ല പ്രൊഫഷണലാണ്, കാൻഡിഡേറ്റ് ആണ്, അദ്ദേഹം ജയിക്കുന്ന എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പൊ മാങ്കൂട്ടത്തിൽ മോശമാണോ? മോശമല്ല, ഷാഫി പറമ്പിലും അതൊക്കെ ഉള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അദ്ദേഹം ജയിക്കുമെന്നും പറയാൻ പറ്റില്ല. ഇപ്പം കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ പാലക്കാട്ടുകാരനാണ്, എല്ലാ മത്സരത്തിലും ഇവിടെ ഉണ്ട്, അദ്ദേഹം ജയിക്കുമെന്നും പറയാൻ പറ്റില്ല. 3800 വോട്ട് എന്തോ ഉള്ളു കഴിഞ്ഞ പ്രാവശ്യം ജയിക്കുമ്പോൾ. അപ്പോൾ ഈ പ്രാവശ്യം എന്താവുമെന്നും പറയാൻ പറ്റില്ല. ടൈറ്റ് മത്സരമാണ് പാലക്കാട്. പിന്നെ എന്നോട് ഇല്ല, പ്രായമുണ്ടെങ്കിലും കൂടെ ഞാൻ അങ്ങനെയുള്ള വർക്ക് ചെയ്തിട്ടില്ല. അതെ, ആ ടൈറ്റ് തന്നെയാണ്, 3 പാർട്ടിക്കാരും ടൈറ്റ് തന്നെയാണ്, അതറിയാം. അല്ലാതെ അങ്ങനെ അങ്ങനെ ഒരാളിനായിട്ട് ഇല്ല, നമ്മളങ്ങനെ പറയാൻ പറ്റില്ല. അതായത് പാലക്കാട് മുനിസിപ്പാലിറ്റി മുഴുവൻ ബി ജെ പിൻ്റെ ഇൻ്ററാണ്, അത് നമ്മൾ ആരും തന്നെ. പിന്നെ രാജരി പഞ്ചായത്തും മാത്തൂരി പഞ്ചായത്തും കണ്ണാടി പഞ്ചായത്തും ലിങ്ക് ചെയ്യുന്നത്, ഇതിലെ രാജരി പഞ്ചായത്തും മാത്തൂരി പഞ്ചായത്തും കോൺഗ്രസിൻ്റെ ഭരണമാണ്, കണ്ണാടി മറ്റേ വണ്ടിയാണ് സി പി എമ്മിൻ്റെ ആൾക്കാർ. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ അവസ്ഥയ്ക്ക് കൂടുതൽ പ്രവചിക്കാൻ കഴിയില്ല, അത് യഥാർത്ഥം അതാണ്. പക്ഷേ ആ രണ്ട് ഏരിയ അവർ ശരിയാണ്, പക്ഷേ ഇതും ഒന്നേ ഉള്ളൂ, ഇതിൽ തെറ്റേ ഉള്ളൂ. അതുകൊണ്ട് മുനിസിപ്പാലിറ്റിൻ്റെ ഉള്ളിലോട് സംബന്ധിച്ചിട്ട് കൂടുതൽ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല എന്ന് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇനി കണ്ടറിയാനേ കഴിയുള്ളൂ. 3 സ്ഥാനാർത്ഥികൾ എങ്ങനെയുണ്ട്? 3 സ്ഥാനാർത്ഥികൾ പറഞ്ഞാൽ അതാണ് മുനിസിപ്പാലിറ്റിയിൽ നമ്മുടെ അവരുടെ ഏരിയയാണ്, അത് നമ്മൾ നേരത്തെ അറിഞ്ഞത്. ഈ 3 പഞ്ചായത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, പക്ഷേ 2-3 പഞ്ചായത്ത് ഇപ്പോൾ കുറച്ചൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. ഈ പാർട്ടിയുടെ ദൈവവിവേകമൻ മനസ്സിൻ്റെ ഉള്ളിലെ വിധി പോലെ വരും. പ്രചരണമൊക്കെ നന്നായിട്ടുണ്ട്, 3 വഴിക്കാരും നന്നായിട്ടുണ്ട്, അതിന് കുഴപ്പം പറയുന്നില്ല. ആര് നല്ലത് ചെയ്യുന്നു അവരുടെ കൂടെ നിൽക്കൂ ജനം, അതിന് മാറ്റമില്ല, മാറ്റമില്ല. ആർക്ക് മുന്നേറ്റം ഉണ്ടാകുന്ന സാധ്യത വെച്ചാൽ കൃത്യമായി പറയാൻ പറ്റില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം
താമര വരുമോ കൈ വരുമോ ഇത് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഈ മൂന്ന് ഇപ്പോഴത്തെ അവസ്ഥ നോക്കുമ്പോൾ ഏകദേശം ഒരു തെല്ല നിൽക്കുന്നുണ്ട്. ഏത് വരുന്ന എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല ഒന്ന്. കാരണം അങ്ങനെ ഒരു ഇതിലായി നമുക്ക് പറയാൻ പറ്റില്ല ഒന്ന്. നമുക്ക് ആ ഇന്നാൾ വരുന്നുള്ളതിൽ പറയാൻ പറ്റില്ല. അതങ്ങനെ എനിക്ക് തീർച്ചയായും പറയാൻ പറ്റില്ല. ആ അയാളൊന്ന് ഇരിക്കുന്ന സമയത്ത് ആ കാലഘട്ടമൊക്കെ കുഴപ്പമില്ല. അതെ, രാഹുല് വരില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ഇപ്പോൾ മുന്നേ ഇരുന്ന ആള് പോലെ ഇയാളെ നമ്മൾ അനുഭവമില്ലല്ലോ. രാഹുല് ഷാഫിക്ക് പറഞ്ഞ മുപ്പത് പത്ത് പതിനഞ്ച് കൊല്ലം ഇരുന്ന് ഇയാളെ വരുന്നല്ലേ ഉള്ളൂ. ഇയാളെ നമുക്ക് മുഴുവനായിട്ട് അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് എങ്ങനെയാണുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ആ അങ്ങനെ തന്നെ. അപ്പോൾ മൂന്ന് പേര് മൂന്നാള് ജയിക്കുന്ന പറയാൻ ആരെങ്കിലും ഒരാളല്ലേ വരുള്ളൂ. അപ്പോൾ ഇന്നാള് വരുന്ന എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നമുക്കത് പറയാൻ പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റില്ല. മൂന്ന് മുന്നണികളും നല്ല പ്രവർത്തനമല്ല, അതുകൊണ്ടാണല്ലോ ജനങ്ങൾ അയാളെ ഏറ്റെടുത്ത് അതിനിപ്പോ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പറയാൻ പറ്റുള്ളൂ. കണ്ടറിയണം അതല്ല. എൽ ഡി എഫ് തന്നെയാണ് വരാൻ സാധ്യത. അതെനിക്കറിയില്ല. ഇപ്പൊ സാധാരണ എല്ലാവരും ഒരു ചെറുതായിട്ട് ഒരു അഭിപ്രായം വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഈ രാഹുൽ മാങ്കുട്ടത്തിലിന്റെ സാധ്യതകൾ എത്രത്തോളം? കുഴപ്പമൊന്നുമില്ല, ആള് കുഴപ്പമൊന്നും ഇല്ലാത്ത ആളാണ്. ജനങ്ങളുടെ അടുത്തല്ല. അപ്പോ എൽ ഡി എഫ് ജയിക്കും, സരൻ വരും, അങ്ങനെയാണ് ഒരു വിശ്വാസം.